ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ പ്രധാനിയായ വിശുദ്ധ തോമസ്ലീഹ AD 52 നൂറ്റാണ്ടിൽ അദ്ദേഹം ഭാരതത്തിലെത്തുകയും ഇവിടെ ക്രിസ്തുമതം പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നാണ് വിശ്വാസം. 20 വർഷത്തോളം ഭാരതത്തിൽ സുവിശേഷം പ്രസംഗിച്ച ശേഷം AD 72 തമിഴ്നാട്ടിലെ പറങ്കിമലയിൽ വച്ച് അദ്ദേഹം രക്തസാക്ഷിയായെന്നാണ് ചരിത്രം സാക്ഷിക്കുന്നത്. മരിക്കുന്നതിന് മുമ്പ് തോമസ്ലീഹ 7.5 പള്ളികൾ സ്ഥാപിച്ചുവെന്നാണ് ഐതിഹ്യം. മാലിയങ്കര, പാലയൂർ, കോട്ടക്കാവ്, ഓക്കമംഗലം, കൊല്ലം, നിലയ്ക്കൽ, നിരണം എന്നീ പള്ളികളെ പോലെ തന്നെ ചരിത്രപ്രധാനമായ ഒന്നാണ് മൈലാപൂരിലെ സാന്തോം പള്ളി. സെന്റ് തോമസ് മൗണ്ടിലെ ഒരു ഗുഹയിൽ അന്ത്യനാളുകൾ കഴിച്ചുകൂട്ടിയ മാർത്തോമായെ മരണത്തിന് ശേഷം സാന്തോം പള്ളി സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് അടക്കം ചെയ്തുവെന്നാണ് പരമ്പരാഗതമായ വിശ്വാസം. യേശുവിന്റെ അപ്പോസ്തലന്മാരുടെ ശവകുടീരത്തിനു മീതെ പണികഴിപ്പിച്ചിട്ടുള്ള ലോകത്തിലെ 3 പള്ളികളിൽ സുപ്രധാനിയാണ് സാന്തോം ദേവാലയത്തിനോട് ചേർന്നുള്ള സുപ്രധാന വിനോദ കേന്ദ്രമാണ് സെന്റ് തോമസ് ഹെറിറ്റേജ് മ്യൂസിയം. വിശുദ്ധ തോമസുമായി ബന്ധപ്പെട്ട മൈലാപൂരിന്റെയും സാന്തോമിന്റെയും ചരിത്രരേഖകൾ ഈ മ്യൂസിയത്തിൽ കാണാം. മലയാളം, തമിഴ്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലാണ് ചരിത്രരേഖകൾ നിരത്തിയിരിക്കുന്നത്. മദ്രാസ് മൈലാപൂർ അതിരൂപതയുടെ മെത്രാന്റെ ഔദ്യോഗിക വസതിയും ബസലിക്കയുടെ സമീപം കാണാം. കീർത്തി കേട്ടിടാത്ത കാതുകാതാണോ. മാർത്തോമ അടക്കം ചെയ്യപ്പെട്ട 100 ആണ്ടുകൾക്ക് ശേഷം ശവകുടീരം പുതുക്കി പണിയാൻ ശ്രമം തുടങ്ങിയത് പോർച്ചുഗീസുകാരാണ്. AD 1523 തോമസിന്റെ ഭവനം എന്നർത്ഥമുള്ള ബെൻ തൂമ എന്നൊരു ചെറിയ സ്മാരകം പറങ്കികൾ സാന്തോമിൽ കണ്ടെത്തുകയും മുസ്ലിങ്ങളുടെ കൈവശമായിരുന്ന അതിനെ പുനരുദ്ധരിച്ച് തിരുശേഷിപ്പ് പുതിയ കല്ലറയിലേക്ക് മാറ്റുകയും ചെയ്തു. സാന്തോം ബി മൈലാപൂർ എന്ന പേരിൽ ഒരു രൂപത സ്ഥാപിതമാകുന്നതും ഇക്കാലത്താണ്. 1606 പോർച്ചുഗീസുകാർ പുതിയൊരു കത്തീഡ്രൽ പണിയുകയും സാന്തോമിൽ ഒരു തുറമുഖം സ്ഥാപിക്കുകയും ചെയ്തു. കാലാന്തരത്തിൽ ഡച്ചുകാരുടെ നിരന്തര ആക്രമണം മൂലം തുറമുഖവും പള്ളിയും തകർക്കപ്പെടുകയാണ് ഉണ്ടായത്. 1893 സാന്തോം തകർക്കപ്പെട്ടതായിട്ടാണ് ചരിത്രകാരന്മാരുടെ അനുമാനം. സാന്തോമിൽ ഇന്ന് കാണുന്ന ബസലിക്കയുടെ നിർമ്മാണം ആരംഭിക്കുന്നത് 1896. 1956 പയസ് 12 മാർപ്പാപ്പ സാന്തോമിനെ ബസലിക്കയായി പുനർനാമകരണം ചെയ്തു. ബസലിക്കയിലെ 3 അടി ഉയരമുള്ള വിശുദ്ധ കന്യാമറിയത്തിന്റെ പ്രതിമ 1543 പോർച്ചുഗലിൽ നിന്ന് കൊണ്ടുവന്നതായി പറയപ്പെടുന്നു. ലോകസഞ്ചാരിയായ മാർക്കോ പോളോ 12 നൂറ്റാണ്ടിൽ സാന്തോമിലെത്തുകയും അൾത്താരയ്ക്ക് താഴെ സ്ഥിതി ചെയ്യുന്ന തിരുശേഷിപ്പിന് മുന്നിൽ പ്രാർത്ഥിച്ചതായും ചരിത്രകാരന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. തോമസ്ലീഹയുടെ കല്ലറയിൽ നിന്നെടുത്ത മണ്ണിന് അത്ഭുതകരമായ രോഗനിവാരണ ശേഷിയുണ്ടെന്നാണ് സങ്കല്പം. വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ 1545 സാന്തോമിൽ പ്രാർത്ഥന നടത്തിയതായി കരുതപ്പെടുന്നു. കാലം ചെയ്ത ജോൺ പോൾ 2 മാർപ്പാപ്പ 1986 തന്റെ ഇന്ത്യൻ സന്ദർശന വേളയിൽ സാന്തോമിലെത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. സാന്തോമിന്റെ ചരിത്രത്തിൽ 5 തവണ മാർത്തോമായുടെ കല്ലറ തുറക്കപ്പെട്ടിട്ടുണ്ട്.
സെന്റ് ഗ്രിഹറി ഓഫ് ടവേഴ്സ് നൽകുന്ന സൂചനയനുസരിച്ച് രാജമഹാദേവൻ എന്നയാളുടെ പുത്രന്റെ രോഗം ഭേദമാക്കാനാണ് കല്ലറ ആദ്യമായി തുറക്കപ്പെടുന്നത്. തോമസിന്റെ തിരുശേഷിപ്പ് ഇറ്റലിയിലേക്ക് കൊണ്ടുപോകാനാണ് രണ്ടാം തവണ കല്ലറ തുറക്കുന്നത്. പള്ളി പുനരുദ്ധരിക്കുന്നതിന്റെ ഭാഗമായി 1523 പറങ്കികൾ കല്ലറ മൂന്നാം തവണ തുറന്നു. 1729 കല്ലറ നാലാം തവണ തുറന്നതായി ചരിത്രം സാക്ഷിക്കുന്നു. തോമസ് ലീഹായുടെ ഒരു ചെറിയ എല്ലിൻ കഷ്ണവും അദ്ദേഹത്തെ കൊല്ലാൻ ഉപയോഗിച്ച കുന്തത്തിന്റെ മുനയും മാത്രമാണ് സാന്തോമിൽ ഇന്ന് സൂക്ഷിച്ചിട്ടുള്ള തിരുശേഷിപ്പുകൾ. ശ്രീ